പയ്യന്നൂർ ഫയർ സ്റ്റേഷനിലെ സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ചൂട്ടാട് ബീച്ചിൽ സുരക്ഷ വിലയിരുത്തി. ക്രിസ്തുമസ് പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ട തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിലാണ് നടപടി. ക്രിസ്മസ് പുതുവത്സര ആഘോഷവും അവധിക്കാലവും എത്തിയതോടെ നിരവധി പേരാണ് പുതിയങ്ങാടി ചൂട്ടാട് ബീച്ചിലെത്തുന്നത്. അപകട സാധ്യത കൂടുതലുള്ള പ്രദേശമായതിനാലും ലൈഫ് ഗാർഡുമാരുടെ സേവനം ഇല്ലാത്തതിനാലുമാണ് പയ്യന്നൂർ ഫയർ സ്റ്റേഷനിലെ സിവിൽ ഡിഫൻസ് സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ചൂട്ടാട് ബീച്ചിൽ സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തിയത്. മണൽത്തിട്ട അടിയുന്ന പ്രദേശമായതിനാൽ അപകടം പതിയിരിക്കുന്നത് പലർക്കും അറിയാൻ കഴിയുന്നില്ല. ഇതറിയാതെ കടലിൽ ദൂരഭാഗത്ത് പോകുന്നവരെ സേനാംഗങ്ങൾ പിന്തിരിപ്പിക്കുന്നുണ്ട്. കൂടാതെ സുരക്ഷാ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കാവശ്യമായ നിർദ്ദേശങ്ങളും നൽകുന്നു. ചെറിയ കുട്ടികളും കുടുംബങ്ങളും ഇപ്പോൾ പലരും ഇവിടെ കൂടുതലായിട്ട് വരുന്നവരെ കടൽ തീരപ്രദേശത്ത് താമസിക്കുന്നവരല്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ എത്തുമ്പം ജലാശയങ്ങൾ കാണുമ്പം കൂടുതൽ അതിനോടൊരു ആർക്കുല്ലസിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള ബീച്ചുകളെ അപേക്ഷിച്ച് ചൂട്ടാട് ബീച്ചിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു കടൽ തീരപ്രദേശം കൂടിയാണ്. സിവിൽ ഡിഫൻസ് ഡെപ്യൂട്ടി പോസ്റ്റ് വാർഡൻ ടി വി സൂരജ്, സേനാംഗങ്ങളായ നിസാമുദ്ദീൻ, എസ് കെ മുസ്തഫ, സജീവൻ, അൻസാർ, ഫൈസൽ, സി കെ സിദ്ധാർത്ഥൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തിയത്. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി.